Surami's Kitchen. Hi friends, Assalamu alaikum. Welcome back to Surami's Kitchen. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു വീറ്റ് പൊറാട്ടയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റ് ഉള്ള വീറ്റ് പൊറാട്ടയാണ്. അപ്പോൾ നമുക്ക് വൈകാതെ തന്നെ വീഡിയോയിലോട്ട് പോകാം. എങ്ങനെയാണ് പൊറാട്ട ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ വീറ്റ് പൊറാട്ട ഉണ്ടാക്കാനായിട്ട് നമ്മൾ 2 ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 ഗ്ലാസ് മൈദപ്പൊടി കൂടെ വേണം. അപ്പോൾ ഇതുപോലെ 1 ഗ്ലാസ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വീറ്റ് പൊറാട്ട ഉണ്ടാക്കുമ്പോൾ ജസ്റ്റ് നമ്മൾ തട്ടി കൊടുക്കുമ്പോൾ പൊട്ടാതിരിക്കാൻ മൈദപ്പൊടി ആഡ് ചെയ്താൽ ആണ് നമുക്ക് പൊട്ടാതെ കിട്ടുക. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ഗോതമ്പ് പൊടി തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ മൈദപ്പൊടി ഇത്ര ആഡ് ചെയ്യുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ നമ്മളതിലേക്ക് ഈ 1 ഗ്ലാസ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ 1 ഗ്ലാസ്സിനാണ് കേട്ടോ നമ്മൾ ഗോതമ്പ് പൊടിയും എടുത്തിട്ടുള്ളത്. അപ്പോൾ 1 ഗ്ലാസ് മൈദപ്പൊടിയും ഇട്ട് കൊടുത്തു. നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു ടേസ്റ്റിനായിട്ട് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്തിട്ട് നമ്മളതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് നമുക്ക് 1 കോഴിമുട്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ അത് ഉടച്ചൊഴിക്കുക. അത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളിത് ജസ്റ്റ് കൈ വെച്ചിട്ട് നന്നായി ജസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഈ മാവ് കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. നമുക്ക് കുറേശ്ശെ ആയിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് കുഴച്ചിട്ട്. അപ്പോൾ ഇനി നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇപ്പോൾ വെള്ളമൊക്കെ നല്ല കറക്റ്റ് പാകമായിട്ട് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമ്മൾ കൈ വെച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. നല്ലോണം കുഴച്ചെടുക്കുക. ഇപ്പോൾ മൈദമാവ് കുഴക്കണ അത്ര എഫേർട്ട് എടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല നമുക്ക്. ഇപ്പോൾ ഇത് ഗോതമ്പ് മാവ് ആയതുകൊണ്ട് നമുക്ക് അധികം അത്ര എഫേർട്ട് എടുക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ അത്ര കണ്ട് കുഴയേണ്ട ആവശ്യമില്ല. പക്ഷെ എന്നാലും ഒരുവിധം കുഴച്ചെടുക്കുക. ഇനി നമുക്കിത് കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ടൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുക. നല്ലോണം കുഴഞ്ഞ് വരണം കേട്ടോ. അപ്പം എന്നാലും നമ്മുടെ പൊറോട്ട നന്നായിട്ട് സോഫ്റ്റായിട്ട് വരുള്ളൂ. നമ്മൾ നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതാ മാവ് നന്നായിട്ട് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുകളിൽ എണ്ണ പുരട്ടി കൊടുത്തിട്ട് നമുക്കിതൊന്ന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊരു നനഞ്ഞ തുണി കൊണ്ടോ അല്ലെങ്കിൽ ഒരു ക്ലീൻ ഫിലിം വെച്ചിട്ടോ നമുക്കിതൊന്ന് കവർ ചെയ്തിട്ട് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറം ഭാഗം കട്ടിയായി പോവും, കുറച്ച് പോകും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മളിപ്പോൾ ഇവിടെ ക്ലീൻ ഫിലിം വെച്ചിട്ട് കവർ ചെയ്യണം. അപ്പോൾ ഇത് നമുക്കിതുപോലെ ക്ലീൻ ഫിലിം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. നനഞ്ഞ തുണി ഉണ്ടെങ്കിൽ അതിട്ടാലും മതി. നമ്മളിത് ക്ലീൻ ഫിലിം വെച്ചിട്ട് കവർ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ക്ലീൻ ഫിലിം വെച്ചിട്ട് നമ്മളിത് കവർ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. നമുക്കിത് കൂടുതൽ നേരം ഇതുപോലെ കുഴച്ചിട്ട് വെക്കാവുന്നതാണ്. നമ്മളിപ്പോൾ അരമണിക്കൂർ നേരം വെക്കുന്നുള്ളൂ. ചുരുങ്ങിയത് ഒരു അരമണിക്കൂർ നേരമെങ്കിലും ഇത് കുഴച്ചിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഇത് അരമണിക്കൂർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബോൾസ് ആക്കി എടുക്കാം. അപ്പോൾ നമ്മളിത് ബോൾസ് ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ എങ്ങനെ ബോൾസ് ഉണ്ടാക്കുക കാണിക്കാം. അപ്പോൾ അതിന് കുറച്ചധികം മാവ് കയ്യിലെടുത്തിട്ട് ഇതുപോലെ ഉള്ളിലേക്ക് ആക്കിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ആക്കിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ മാവ് ഇതുപോലെ എടുത്തിട്ട് തള്ളവിരലുകൊണ്ട് അടിയിൽ നിന്നും ഉള്ളിലേക്ക് ആക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സ്ക്യൂസ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് അതിൻ്റെ മേലെ എണ്ണ തടവിയിട്ട് നമ്മൾക്ക് മാറ്റിയെടുക്കാം. ഇങ്ങനെ ബോൾസ് ആക്കി എടുക്കുക.
എല്ലാതും ഇതുപോലെ ബോൾസ് ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള 20 ബോൾസാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ 3 കപ്പ് പൊടി കൊണ്ട് 20 ബോൾസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വീശിയെടുക്കാം. നമ്മൾ വീശുന്നതും പരത്തുന്നതും കാണിക്കുന്നുണ്ട് കേട്ടോ. ബോൾ എടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് പരത്തി കൊടുക്കുക. പരത്തി കൊടുത്തിട്ട് നമുക്ക് ഇങ്ങനെ വീശിയെടുക്കാം. നമ്മൾ ഇതുപോലെ വീശിയെടുക്കുക. എന്നിട്ട് നമ്മൾ അതിൽ എണ്ണ തടവി കൊടുക്കുക. ഇപ്പോൾ വീശിനെ എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒരെണ്ണത്തിൻ്റെ കൂടെ കാണിച്ചു തരാം. ഇതിങ്ങനെ റോളാക്കിയിട്ട് ചുരുട്ടിയിട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ എണ്ണ തടവിയിട്ട് അത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. അപ്പോൾ ഒന്നുകൂടെ അതുപോലെ ചെയ്ത് നോക്കാം. ഇതുപോലെ പരത്തുക. ജസ്റ്റ് കയ്യിൽ എണ്ണ തടവിയിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ പരത്തി കൊടുക്കാം. ഇതുപോലെ 4 വിരൽ അടിയിൽ പിടിച്ചിട്ട് തള്ളവിരൽ മേലെ പിടിക്കുക. മറ്റേത് നേരെ ഓപ്പോസിറ്റ് പിടിക്കുക. എന്നിട്ട് നമ്മൾ വന്നില്ല അപ്പോൾ നമ്മൾ ചുരുട്ടിയെടുത്തു. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ പരത്തി കാണിക്കുകയാണ്. ഇതുപോലെ 2 വശവും നല്ല നൈസായിട്ട് പരത്തിയെടുക്കുക. നല്ല നൈസായിട്ട് വേണം പരത്തിയെടുക്കാൻ കേട്ടോ. എന്നിട്ട് ഇത് ഇങ്ങനെ മടക്കിയെടുക്കുക. ഇങ്ങനെ ലെയറാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് മടക്കിയെടുക്കുക. വീശിയടിക്കുക. എണ്ണ തടവി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ചുരുട്ടിയെടുക്കുക. ഇത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് എല്ലാതും ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ ബോൾസും നമ്മൾ ഇതുപോലെ വീശി ചുരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പരത്തിയിട്ട് ചുട്ടെടുക്കാം. ഇതുപോലെ ബോൾസ് എടുത്തിട്ട് കൈയിൻ്റെ ഉള്ളം കൈ വെച്ചിട്ട് വേണം പൊറോട്ട പരത്തിയെടുക്കാൻ. ഇതുപോലെ പരത്തിയെടുക്കുക. വിരൽ വെച്ചിട്ട് പരത്താതെ ഉള്ളം കൈ വെച്ചിട്ട് വേണം പരത്തിയെടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ പൊറോട്ട ചുടാനായിട്ട് ഇതുപോലെ പൊറോട്ടയുടെ ചുടാനുള്ള ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ നല്ല ചൂടായി വന്നപ്പോൾ നമ്മൾ എണ്ണ തടവി കൊടുക്കുകയാണ്. ഇപ്പോൾ ഫുൾ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ പൊറോട്ട ചുട്ടെടുക്കാൻ കേട്ടോ. എന്നാലേ പൊറോട്ട നന്നായിട്ട് വരുള്ളൂ. ഇനി നമുക്ക് ഇതിൽ പൊറോട്ട ഇട്ട് കൊടുക്കാം. അതിൽ എണ്ണ തടവി കൊടുക്കുകയാണ്. ഇതുപോലെ ഇത് നമ്മൾ ഓയിലും നെയ്യും കൂടെ മിക്സ് ചെയ്തിട്ടെടുത്തതാണ് കേട്ടോ. വെളിച്ചെണ്ണയും നെയ്യും കൂടെ ചേർത്തിട്ട് രണ്ടിൻ്റെയും മിക്സാണ് നമ്മൾ ഇതിൻ്റെ മേലെ ഇതുപോലെ ഒഴിച്ചു കൊടുത്തത്. ജസ്റ്റ് എണ്ണ തടവിയിട്ട് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഓയിലും നെയ്യും കൂടെ ചേർത്തതാണ് കേട്ടോ നമ്മൾ ഇതിൻ്റെ മേലെ തടവി കൊടുത്തത്. അപ്പോൾ മറിച്ചിട്ട ശേഷവും നമ്മൾ ഇതുപോലെ ഈ നെയ്യും ഓയിലും കൂടെ ഉള്ള മിക്സ് നമ്മളിതിൻ്റെ മേലെ ജസ്റ്റ് ഒന്ന് തടവി കൊടുക്കണം. ഇനി ഇതിൻ്റെ അടിഭാഗം നന്നായി മുരിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മളിത് മറിച്ചിട്ട് കൊടുക്കുകയാണ്. മറ്റേ സൈഡ് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മുരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ മറ്റേ ഭാഗവും നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ചട്ടിയിൽ നിന്ന് മാറ്റാം. അപ്പോൾ നല്ലപോലെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. 2 സൈഡും ഈ ഒരു ഷെയ്ഡൊക്കെ ഒരു ബ്രൗൺ ഷെയ്ഡൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തട്ടിയെടുക്കണം. പൊറോട്ട ഒന്ന് തട്ടിയെടുക്കണം ഇതളായി കിട്ടാനായിട്ട്. ഇനി 4 എണ്ണം ഒരുമിച്ച് നമുക്ക് ഇതുപോലെ നന്നായിട്ട് തട്ടിയെടുക്കണം. ഈ ചൂടോടെ തന്നെ വേണം നമ്മളിത് തട്ടാൻ കേട്ടോ. അല്ലെങ്കിൽ പൊറോട്ട നന്നായിട്ട് വരില്ല. ഇത് നന്നായി എതളായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതുപോലെ തട്ടിയെടുക്കുകയാണ്.
നന്നായിട്ട് ഇതളായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതളായി നല്ല വന്നിട്ടുണ്ട്. നമുക്കിതുപോലെ എല്ലാതും പൊറോട്ട ചുട്ടെടുക്കാം. നമ്മുടെ പൊറോട്ട എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്, അതുപോലെ നല്ല ലെയറായിട്ട് വന്നിട്ടുണ്ട് പൊറോട്ട. വീറ്റ് പൊറോട്ട തന്നെ നല്ല ലെയറായിട്ട് വന്നിട്ടുണ്ട്, നല്ല ലെയറായിട്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നിങ്ങൾക്ക് എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് നമ്മൾ അറിയിക്കണം, കമൻസ് ആയിട്ട് അറിയിക്കുക. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ ഓൾ പ്രസ് ചെയ്താലേ, സബ്സ്ക്രൈബിൽ ഓൾ പ്രസ് ചെയ്താലേ നമുക്ക് നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും, ബൈ.